ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കിടങ്ങറയിലാണ് നിൽക്കുന്നത്. എൻ്റെ വീടിനടുത്ത് തന്നെ മറ്റൊരു സ്ഥലമാണ് കിടങ്ങറ എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നമ്മൾ വന്നപ്പോൾ രണ്ട് ചേട്ടന്മാരിവിടെ ചൂണ്ടയിടുകയാണ്. അപ്പോൾ ഇത് പ്രത്യേകതരം ചൂണ്ടയാണ്. ഇതെങ്ങനെയാണ് ചേട്ടാ ഇത് ഫംഗ്ഷൻ ചെയ്യിക്കുന്നത് അതൊന്ന് കാണിച്ചു തരണേ. അപ്പോൾ ഇത് അവർ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു പ്രത്യേക രീതിയിലാണ് ഈ ചൂണ്ടയിടിയിൽ. നമ്മൾ മുമ്പേ കണ്ട വേറൊരു സാധാ ചൂണ്ടയിടിയില്ല. ഇത് അവർക്ക് ഇപ്പം തൂളി എന്ന് പറഞ്ഞ ഒരു മീനാണ് കിട്ടിയ കേട്ടോ. ഒരുവിധം മുഴുത്ത മീനാണ് ഇത്. നമുക്ക് ഇത് ഇവിടെ സുലഭമായി കിട്ടുന്ന ഒരു മീൻ തന്നെയാണ് ഇത്. തൂളി എന്ന് പറയും, തൂളി. അങ്ങനെ അവർക്കൊരു തൂളി കിട്ടി. അത് ആ ചേട്ടനെ അത് എടുത്തു മാറ്റുകയാണ്. നല്ലൊരു മീനാണ് കണ്ടോ, പിടയ്ക്കുന്ന മീൻ, നല്ല പിടയ്ക്കുന്ന മീനാണ്. ഇപ്പോൾ ചൂണ്ടയിൽ അങ്ങോട്ട് കിട്ടിയതേ ഉള്ളൂ. ഇത് ചേട്ടാ എത്ര ചൂണ്ടയുള്ള ഇത്? 16 ചൂണ്ടയുണ്ട് കേട്ടോ. ഇത് 16 ചൂണ്ടയുണ്ട്. ആ ചൂണ്ടയിൽ അദ്ദേഹം തീറ്റ ഇങ്ങനെ കോർത്തിടുകയാണ്. ഇത് മിക്സ് ആക്കിയിട്ട് ഒരു പ്രത്യേക തീറ്റയാണ്. അത് മിക്സ് ആക്കിയിട്ട് അദ്ദേഹം ആ ചൂണ്ടയെല്ലാം അതിനകത്തേക്ക് വെക്കുക അല്ലേ? അങ്ങനെ ആ ചൂണ്ട കണ്ടോ, ആ ചൂണ്ടകളെല്ലാം അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇത് ഒരു പ്രത്യേക രീതിയിലുള്ള ചൂണ്ടയാണ് കേട്ടോ. നമ്മൾ മുമ്പേ കണ്ട ചൂണ്ടയിടിയിലല്ല, ഇത് വേറൊരു ടൈപ്പ്. 16 ഇത് ഒന്നിച്ച് ചൂണ്ടകൾ ഒന്നിച്ചുള്ള ഇതാണ്. അതും അതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചൂണ്ടയെല്ലാം കൂടെ. ചൂണ്ടകൾ 2 ലെയറായിട്ടാണ്, അതിൽ മുകളിലും താഴെയായിട്ട് ഇങ്ങനെ വെച്ചത് ആ പറഞ്ഞ ആ തീറ്റക്കൂട്ടത്തിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതെല്ലാം ഒന്ന് കൈകൊണ്ട് നല്ല അമക്കി വെച്ച് തീറ്റ. ഇത് എന്തൊക്കെയാട്ടാ? കോഴിത്തീറ്റ, പശുവിന്റെ തീറ്റ കേട്ടോ. അത് പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഒരു കൂട്ടായിട്ടാണ് ഇവരിങ്ങനെ ഉണ്ടാക്കുന്നത്, തയ്യാറാക്കുന്നത്. എന്നിട്ട് ഇത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവര് വെള്ളത്തിലേക്ക് എറിയുമ്പോൾ അതിനാണ് ഇവർ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ചൂണ്ട കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതിന്റെ സ്റ്റിക്കിന്റെ കൂടെ കിട്ടും. അത് സെപ്പറേറ്റ് മേടിക്കണം അല്ലേ? ഈ ചൂണ്ടയും സെപ്പറേറ്റ് ആണ്, സ്റ്റിക്കും സെപ്പറേറ്റ് ആണ്. സ്റ്റിക്കിന് 2000 രൂപയാണ്. ആ സ്റ്റിക്കിന് മാത്രം ഈ ചൂണ്ടയുടെ ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്ന ഈ ചൂണ്ടയുടെ സ്റ്റിക്കിന് മാത്രം 2000 രൂപയാണ്. പിന്നെ അഡീഷണൽ ആയിട്ടാണ് ഈ ചൂണ്ടയും കാര്യങ്ങളൊക്കെ ഉള്ളത്. മെഷീന് അതും വേറെയാണ്. മെഷീന് അപ്പൊ ഈ സ്റ്റിക്കിന്റെ വില മാത്രമാണ് ഈ പറഞ്ഞ 2000 രൂപ. പിന്നെ അതിലൊരു മെഷീൻ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ മെഷീന്റെ അതിലാണ് ഇവര് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതിനും 2000 രൂപ. പിന്നെ ഈ പറഞ്ഞ ഈ ചൂണ്ടയ്ക്ക് അഡീഷണൽ വേറെ പൈസയാണ്. 120 രൂപ ഒരു ഇതിന്. അപ്പൊ 2 ലെയർ അല്ലേ, അപ്പം 240 രൂപ അപ്പൊ അതിനാവും. അപ്പോൾ ഒരു 5000 കൂട്ടിക്കുക. 5000 രൂപയാണ് ഒരു നല്ല ചൂണ്ട ഇടിയിലിന് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് നല്ല അടിപൊളി മീൻ കൂട്ടാം. നൂല് വേറെ വലിയ മീൻ കിട്ടട്ടെ, വലിയ മീൻ എറിയുമ്പോൾ അവര് ചൂണ്ട അടുത്തത് എറിയുകയാണ്, നടുക്കേക്ക് എറിയുകയാണ്. അതിപ്പം കാണാം അടുത്തേക്ക് ചൂണ്ട അവർ എറിയുകയാണ്. നോക്കിക്കോളൂ, അത് എറിയുന്ന രീതി വേറെ കേട്ടോ. ഒരു പ്രത്യേക രീതിയിൽ എറിയണം. സെൻട്രിൽ ചെന്നല്ലേ? അതെന്നാ അങ്ങനെ ലൂസായി വരുന്നത്? ആ മെഷീനാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഇതൊരു സ്പ്രിംഗ് ആക്ഷൻ മോഡലാണ്. ഈ ചൂണ്ട ഇങ്ങനെ എറിയുമ്പം വലിയ ഇത് വേണ്ട അല്ലേ,
ചെറുതായിട്ടൊന്ന് കൊടുത്താൽ മതി. കാരണം ഈ ഒരു ഇതിലാണ് അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇത് നേരെ സെൻറ്ററിൽ ചെന്ന് വീഴും. അവിടെ നിന്നാണ് നമുക്ക് മീൻ കിട്ടുന്നത്. അപ്പോൾ ഇത് മീൻ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് വലിയും. മീൻ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്താണ് ഈ നൂല് അയയും. അപ്പോഴത്തേനാണ് ഇവർ ടൈറ്റാക്കി ഇത് കൊടുക്കുന്നത്. ലൂസ് ചെയ്തിട്ടേക്കും അങ്ങ് വലിഞ്ഞു പോകും. അതെ. ആ ഒറ്റ വലിക്ക് ഒടിഞ്ഞു പോകും. ഇത് ഒടിച്ച് വലിയ മീനൊക്കെ പിടിച്ചാൽ ഓടിയും. മെഷീൻ ചൂണ്ടയിൽ അവർ മെഷീൻ കറക്കുന്ന കണ്ടോ, അതേലാണ് നൂല് ചുറ്റി എടുക്കുന്നത്. അന്നേരം മീനുണ്ടെങ്കിൽ അടുത്ത് കിട്ടും. മീൻ നല്ല മീൻ കിട്ടി. പരല് പിടയ്ക്കുന്ന പരല് നല്ല പരലാണിത്. ആ ചൂണ്ടുമ്പോ കുറച്ച് ടെമ്പർ തോന്നിച്ചല്ലേ. ഇതാ 2 പരല്. ഇത് ഭയങ്കര വേദനയാണ് മറ്റേനേക്കാളി. ഇതിന് ഒരു പ്രത്യേകതയാണ്, വേദന കൂടുതൽ മറ്റേനേക്കാളി വളർത്തിയല്ലേ. അദ്ദേഹം നമ്മളെ കാണിച്ചു തരികയാണ്. ഇത് കണ്ടോ, ഇപ്പൊ ഇവര് കുറച്ചു നേരേ ആയുള്ളൂ ഇവര് മീൻ പിടിച്ചിട്ട്. ആ മീൻ അത് വലയിൽ അവര് ഈ മീൻ ചത്തുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പറഞ്ഞ വലയിൽ ഇങ്ങനെ വലയ്ക്കുള്ളിലാക്കിയിട്ട് ഇത് ലോക്ക് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇടുന്നത്. അപ്പം ചാകത്തില്ല, അവിടെ കിടന്നോളും. ഓക്കെ, താങ്ക് യു ചേട്ടാ. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളുടെ ഒരു ചേട്ടൻ മീൻ പിടിച്ചുകൊണ്ട് വള്ളത്തേൽ മീൻ പിടിച്ചുകൊണ്ട് വലയിട്ടാ ഇത് മീൻ പിടിക്കുന്നത് കേട്ടോ. വലയിട്ടാ മീൻ പിടിക്കുന്നത്. മുമ്പേ നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിച്ച കണ്ടു. ഇത് വലയിട്ട് മീൻ പിടിച്ചതാണ്. അദ്ദേഹം പുഴയിൽ പോയി വലയിട്ട് മീൻ പിടിച്ചിട്ട് കൊണ്ടുവന്ന മീൻ മീനൊക്കെ. ഇതാണ് ചെമ്പല്ലി എന്ന് പറഞ്ഞ മീൻ. ഞാൻ പറഞ്ഞല്ലോ, ചെമ്പല്ലി. ഇതിന് കല്ലടമുട്ടി എന്നൊരു പേരുമുണ്ട് കേട്ടോ. ചെമ്പല്ലി, കല്ലടമുട്ടി. ഇത് ചാകാതിരിക്കാൻ വേണ്ടിയാണ് ബക്കറ്റ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. അതാകുമ്പോൾ എങ്ങനെ കടന്നോളും. ഇടയ്ക്ക് വെള്ളം മാറി കൊടുത്താൽ മതി, ചാകില്ല. പിന്നെ പള്ളത്തി എന്ന് പറഞ്ഞ മീനുണ്ട്. പള്ളത്തി അതായത് കുഞ്ഞ് ചെറിയ മീനാണ്, പക്ഷെ അത് നല്ല ടേസ്റ്റ് ആണ്. ഇതാ പള്ളത്തി എന്ന് പറഞ്ഞ മീൻ കണ്ടോളൂ, പള്ളത്തി. ഇത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇത് കറി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. വറക്കാനും നല്ല അടിപൊളിയാണ്, എണ്ണയ്ക്കകത്ത് പൊരിക്കാൻ. പിന്നെ അതെന്ത് മീനായിട്ട്? തിലോപ്പിയ എന്ന് പറഞ്ഞ മീനാണ്. അത് ചേട്ടൻ കോരി ഇട്ട് തരികയാണ്. കാരണം വലയ്ക്കകത്തിരുന്ന് എന്നാന്ന് വെച്ചാൽ ചാടിപ്പോകാതിരിക്കാൻ വേണ്ടി കേട്ടോ. അതായത് തിലോപ്പി എന്ന് പറഞ്ഞ മീനാണ്, വലിയ മീനാണ്. ഇത് നമുക്ക് വറക്കുകയും കറി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് അത്രയും മീനാണിത്. നല്ല മുഴുത്ത മീനാണ് കേട്ടോ, മുഴുത്ത മീൻ. ഇതങ്ങോട്ട് വെട്ടി നല്ല മുളകൊക്കെ ഇട്ട് അങ്ങോട്ട് നല്ല കറി വെക്കാം, അല്ലെങ്കിൽ വറുത്ത് കഴിക്കാം. പിന്നെ അതിൻ്റെ അകത്തൊക്കെ കാരി അങ്ങനെയുള്ള മീനൊക്കെ ആയിരിക്കും അല്ലേ. മുഴുത്ത വരാല് കണ്ട ഒരെണ്ണം കാണിക്കാൻ കേട്ടോ. അത് ചാടിപ്പോവായിരിക്കും അല്ലേ. ഒരെണ്ണം കൈ മുറുക്കി പിടിച്ച ചേട്ടനാകുമ്പോൾ വശമുണ്ട്, നമുക്കറിയില്ല. വലിയ വരാല് കേട്ടോ, ഇതിലും വലിയ വരാല് ഇത് കിടപ്പുണ്ട്. അദ്ദേഹം ഒരെണ്ണം കാണിച്ചതേ ഉള്ളൂ, പിടയ്ക്കാതിരിക്കാൻ വേണ്ടി കാണിച്ചതേ ഉള്ളൂ. മുഴുത്ത വരാലൊക്കെ കേട്ടോ. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകർക്കെല്ലാം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോ തന്നെയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം മീൻ പിടിക്കുന്ന, അതായത് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്, വലയിട്ട് മീൻ പിടിക്കുന്നത്, അങ്ങനെ പല വെറൈറ്റികൾ ഇന്ന് ഞങ്ങളെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുവാനായിട്ട് സാധിച്ചു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നല്ലൊരു വിഭവമായി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.